ഒരുപാട് സ്ഥലത്ത് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ബോർഡറായിട്ട് വെരിഗേറ്റഡ് ബോൾസും അതേപോലെ ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ മോർണിംഗ് വൈബും മറയൂരാണ്. ഈ പുറകിൽ കാണുന്ന മഞ്ഞ് കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ എത്രത്തോളം തണുത്തിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത്. കോട്ടെടുക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും എത്ര കോട്ടെടുത്തിട്ടില്ലെങ്കിലും എത്ര തണുപ്പാണെങ്കിലും ചൂടാക്കുന്ന ഒരുപാട് കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഇത് ഒരു പൂരത്തിൻ്റെ തുടക്കമാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ റോഡ്, ടാറിംഗ് റോഡാണ് വൺ സൈഡ്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ സൈഡിൽ കല്ല് പാകിയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ ബൊഗൻവില്ലയുടെ നല്ലൊരു ജൈവ വേലിയുണ്ട്. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് വെരിഗേറ്റഡ് ബാൾസം. നല്ല നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു പ്ലാന്റ്. അതായത് വയനാട്ടിലും ഇടുക്കിയിലും മൂന്നാറൊക്കെ ഉണ്ടാവുള്ളൂ എന്നുള്ള പരാതിയുള്ള അതേ നമ്മുടെ ചൈനീസ് ബോൾസം. പക്ഷേ ഇവിടെ റോഡിൻ്റെ സൈഡിലൂടെ എങ്ങനെ നട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഇതിൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ വരുമ്പോഴാണ് മനസ്സിലാവുക. അത് ഈ സമയത്തല്ല, ഏകദേശം ഒരു ജനുവരി ഫെബ്രുവരി മാസമാകുമ്പോൾ നമ്മളൊരു ഗംഭീര സംഭവമായിട്ട് വരും. തൽക്കാലം ഇപ്പോൾ കേരളത്തിൽ ചാനലിലൊന്നും വരാൻ ഒരു സാധ്യതയില്ലാത്ത ഒരു സംഭവമാണ്. ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്, ലൈനായിട്ട് വെച്ച്. ഒരു സൈഡിൽ വേലിയുണ്ട്, ഒരു സൈഡിൽ ടാറിംഗ് റോഡാണ്. അതിൻ്റെ സൈഡിലൂടെ കല്ല് പാകിയിട്ടുണ്ട്. ആ കല്ലിൻ്റെയും ഇതിൻ്റെ ഗ്യാപ്പിലൂടെ ഇങ്ങനെ വരിയായിട്ട് നട്ടിരിക്കുകയാണ്. നല്ല ബ്ലൂംസാണ്, പറയാതിരിക്കാൻ കഴിയില്ല. ഇതുപോലെ ചെടിയെ സ്നേഹിക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഇങ്ങനെ ചെടിയെ സ്നേഹിക്കുന്ന രണ്ടാളുകളെ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ബോർഡറായിട്ട് വെരിഗേറ്റഡ് ബോൾസും അതേപോലെ ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ എത്രത്തോളം പാഷനേറ്റ് ആണ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. വരാൻ പോകുന്ന ഒരു പൂരത്തിൻ്റെ ഒരു കൊടിയേറ്റാണ് ഇവിടെ കാണുന്നത്. ഒരു 2 മാസം വെയിറ്റ് ചെയ്യൂ, ഒരു ഗംഭീര സംഭവമായിട്ട് നമുക്ക് കാണാം. എല്ലാവരും ഒരു ഐഡിയ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ ഫ്രം ഗ്രീൻ ഹെവൻ.